നിലപാടുകളിലേക്ക് സ്വാഗതം. മനുഷ്യന് അത്യാവശ്യം വേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. പക്ഷേ നാം ഇന്ന് വസ്ത്രത്തിനും ഭക്ഷണത്തിനും പാർപ്പിടത്തിനുമൊക്കെയായിട്ട് ധാരാളം പണം ചെലവഴിക്കുന്നു. ലളിത ജീവിതം നയിക്കണമെന്നാണ് മഹാത്മാക്കൾ നമ്മെ ഉപദേശിക്കുന്നത്. പ്രത്യേകിച്ചും ക്രൈസ്തവ ജീവിതം നയിക്കുന്നവർ ലളിത മനസ്സരായിത്തീരണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ലാളിത്യമുള്ളവരായിത്തീരേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് വീട് വിലയേറിയ ആഡംബര വസ്തുവായി മാറിയിരിക്കുന്നു. ചിലവ് കുറഞ്ഞ വീടിൻ്റെ ഒരു വക്താവിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, കോട്ടയം സ്വദേശിയായ പ്രസൂൺ. വീടിനു വേണ്ടി അധികം പണം ചിലവഴിക്കുന്നത് ഒരു നാഷണൽ വേസ്റ്റാണെന്നാണ് പ്രസൂണിൻ്റെ അഭിപ്രായം. ചിലവ് കുറഞ്ഞ വീടുകളുടെ നിർമ്മാണം എന്ന ആശയം എന്നിലേക്ക് എത്തിപ്പെടുവാനും ഞാനത് പ്രചരിപ്പിക്കാനും ഇടയായതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ഭാര്യയും ഭർത്താവും കഠിനമായിട്ട് അധ്വാനിച്ച് അവർ നേടുന്ന അവരുടെ ആ ഒരു സമ്പാദ്യം ഇന്ന് ഒരു 75% ആൾക്കാരും അത് അവൻ്റെ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുകയാണ്. അതിനുശേഷം ഈ ബാങ്ക് ലോണിൻ്റെ തിരിച്ചടവിനായിട്ട് 15 മുതൽ 20 വർഷം വരെ കഷ്ടപ്പെടുകയും ചെയ്യുന്നു. എനിക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ കാര്യം വളരെ രസകരമാണ്. ഭാര്യയും ഭർത്താവിനും ജോലിയുണ്ട്. ഭർത്താവിന് ഗവൺമെൻറ് ജോലി, ഭാര്യയ്ക്ക് ഒരു പ്രൈവറ്റ് കമ്പനി ജോലി. അവരുടെ രണ്ട് മക്കൾ കോട്ടയം ജില്ലയിലെ മികച്ച ഒരു CBSE സ്കൂളിലാണ് പഠിച്ചിരുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരുടെ ആഗ്രഹപ്രകാരം ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീട് പണിതു. ഒരു 40 ലക്ഷം രൂപയോളമായി. 20 ലക്ഷം രൂപയ്ക്ക് മേളിൽ ബാങ്കിൽ കടമായി. അങ്ങനെ വന്നപ്പോൾ ഈ ബാങ്കിലെ ലോൺ തിരിച്ചടയ്ക്കാനായിട്ടാണ് അവരുടെ ഏണിങ്സിൻ്റെ ഒരു 75% ഉപയോഗിക്കുന്നത്. പിന്നെ കൂടാതെ വാഹനത്തിൻ്റെ ലോണ്, വീട്ടിലെ മറ്റ് ചിലവുകളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾക്ക് സ്കൂൾ ഫീസ് കൊടുക്കാനായിട്ട് മിച്ചമൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ ഈ കുട്ടികളെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിലേക്ക് മാറ്റിയ ഒരു കാഴ്ച കണ്ടു. ഞാനത് എന്തുകൊണ്ട് കുട്ടികളെ പഠിക്കുന്ന കുട്ടികളെ സ്കൂളിൽ നിന്ന് മാറ്റി എന്തുകൊണ്ട് ഗവൺമെൻറ് സ്കൂളിലേക്ക് ചേർത്തു എന്ന് പറഞ്ഞപ്പോൾ അവരാദ്യം പറഞ്ഞ മറുപടി, കുട്ടികൾ പഠിക്കുന്നില്ല, ആ ആദ്യമൊക്കെ പഠിക്കുമായിരുന്നു, ഇപ്പോൾ പഠിക്കാൻ അലമ്പാണ്, അവർ ഉഴപ്പാണ്, അതുകൊണ്ടാണ് മാറ്റിയതെന്നാണ്. പക്ഷേ ഞാൻ ഈ കുട്ടികളെ വിളിച്ച് രഹസ്യമായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛനും അമ്മയ്ക്കും പൈസയില്ല, അവർ തന്നെ പറഞ്ഞു മക്കളെ ഗവൺമെൻറ് സ്കൂളിൽ വിടുകയാണ്, നിങ്ങളെ ഇപ്പോൾ CBSE സ്കൂളിൽ തുടർന്ന് പഠിപ്പിക്കാനായിട്ടുള്ളൊരു സമ്പാദ്യം ഞങ്ങളുടെയിലില്ല, വീടിൻ്റെ ലോൺ അടയ്ക്കണം, കാറിൻ്റെ ലോൺ അടയ്ക്കണം. അപ്പോൾ അവിടെ സംഭവിച്ചെന്താണെന്ന് മനസ്സിലാക്കുക. സ്വന്തം കുട്ടികൾക്ക് വിദ്യാഭ്യാസമോ അവർക്ക് ഭക്ഷണമോ നൽകാനായിട്ട് വിനിയോഗിക്കേണ്ട തുക ആർഭാടമുള്ള ഒരു വീട് പണിതിട്ട് അതിൻ്റെ ലോൺ റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ട് ചിലവഴിക്കുക. അതേസമയം ഈ ഇവർ രണ്ടുപേരും ജോലിക്കാരായ രണ്ടുപേരും നിർമ്മിക്കേണ്ടിയിരുന്ന ഒരു വീട് 15 ലക്ഷം രൂപയെ തീരുന്ന ഒരു വീടാണ് നിർമ്മിച്ചിരുന്നതെങ്കിൽ അവരുടെ അതുവരെയുള്ള സമ്പാദ്യം കൊണ്ട് ആ വീട് തീരുമായിരുന്നു. ബാക്കിയുള്ള അവർ എല്ലാ മാസവും ലോൺ റീപേയ്മെൻറ്റിന് ഉപയോഗിക്കുന്ന തുക അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വിനിയോഗിക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെ അനാവശ്യമായ വീട് നിർമ്മാണ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മൂലം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന ഒത്തിരി അധികം ആൾക്കാർക്ക് ഒരു പ്രചോദനമാകട്ടെ, അവർക്ക് ചെലവ് കുറഞ്ഞ വീടുകളിൽ താമസിച്ച് മറ്റുള്ളവർക്കും കൂടെ ഈ ചിലവ് കുറഞ്ഞ വീടുകൾ എന്ന ആശയം പ്രചാരണം ആകട്ടെ എന്ന ഒരു ഒറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ഇന്ന് ഇപ്പോൾ കേരളത്തിൻ്റെ പല ജില്ലകളിൽ പല ഭാഗങ്ങളിലായിട്ട് 10 ലക്ഷം രൂപയിൽ താഴെ ചിലവ് വരുന്ന വീടിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. പ്രസൂൺ പറയുന്നത് പോലെ ചിലവ് കുറഞ്ഞ വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ അതെങ്ങനെ സാധ്യമാവും?
ഇന്ന് ബിൽഡിംഗ് മെറ്റീരിയൽസിനെല്ലാം ഭയങ്കര വിലയാണ്. പ്രസൂണിൻ്റെ കയ്യിൽ എന്ത് മാജിക്കാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ചെലവ് കുറഞ്ഞ വീടുകളുടെ നിർമ്മാണം എപ്രകാരമാണെന്ന് വളരെ ആകാംക്ഷയോടുകൂടി തിരക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ നമ്മളിവിടെ യാതൊരു മാജിക്കും മന്ത്രമോ ഒന്നുമല്ല പ്രയോഗിക്കുന്നത്. ഈ കെട്ടിട നിർമ്മാണ സാധനങ്ങൾ അമിത ചിലവേറിയതും ചിലവ് കുറഞ്ഞതുമായ സാധനങ്ങളുണ്ട്. നമുക്ക് പ്രാദേശികമായിട്ട് ലഭ്യമായിട്ടുള്ള ചിലവ് കുറഞ്ഞ വില കുറഞ്ഞ ഇതും എന്നാൽ മികച്ച ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള നിർമ്മാണ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചിലവ് ചുരുക്കുന്നത്. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പ്രദേശത്ത് ചെന്ന് ആ പ്ലോട്ട് കണ്ടു കഴിയുമ്പോൾ ആ പ്ലോട്ടിൽ ഉപയോഗിക്കേണ്ട ഭിത്തി നിർമ്മിക്കാൻ ഉപയോഗിക്കേണ്ട ഏത് കട്ടയാണ് അല്ലെങ്കിൽ ഏത് ഇഷ്ടികയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് വെൺപായത്ത് നിർമ്മിക്കുന്ന ഒരു വീട്ടിൽ മണ്ണ് കൊണ്ടാണ് വീട് പണിയുന്നത്. ആ സ്ഥലത്ത് JCB ഉപയോഗിച്ച് കുഴിച്ചെടുത്ത മണ്ണ് അത് ഒരു പ്രത്യേക അനുഭാവത്തിൽ ചുണ്ണാമ്പുമായിട്ട് ചേർത്ത് ഒരു പ്രത്യേക താളത്തിൽ പാട്ടൊക്കെ പാടി ചവിട്ടി കുഴച്ച് ഒരു മോൾഡിൽ വെച്ച് മോൾഡ് ചെയ്ത് അതൊരു ഇഷ്ടികയാക്കി മാറ്റുന്നു. അങ്ങനെ ഇഷ്ടികയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ആ പ്രഗത്ഭ്യമുള്ള തൊഴിലാളികളെ 2 ദിവസം ഉപയോഗിക്കേണ്ടി വന്നു. ആ വീടിൻ്റെ ഉടമസ്ഥനും അദ്ദേഹത്തിൻ്റെ മക്കളും അത് കണ്ടുപിടിക്കുകയും അവർ പണിക്കാരെ 2 ദിവസം കൊണ്ട് തന്നെ ഒഴിവാക്കിയിട്ട് ഈ കട്ടയുടെ നിർമ്മാണം അവർ സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ 6000 കട്ടകൾ അവർ വീട് നിർമ്മിക്കാനായിട്ട് അവർ തന്നെ മോൾഡിൽ ചെയ്ത് നിർമ്മിച്ചെടുത്തു. അതിനുശേഷം ഈ കട്ട കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് കോട്ടയത്തു നിന്ന് നമ്മുടെ സ്ഥിരമായിട്ടുള്ള പണിക്കാരെ ഇവിടുന്ന് വിടുകയും ഈ കട്ട ഈ ആ പ്രദേശത്തെ മണ്ണ് തന്നെ ചുണ്ണാമ്പിൽ കുഴച്ചെടുത്ത് ചെളി കൊണ്ട് ആ ചെളി കൊണ്ട് തന്നെ കട്ട കെട്ടിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം ഒരു 1150 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ആ വീട് ഇന്നിപ്പോൾ ഒരു 75% പണി പൂർത്തിയായിരിക്കുകയാണ്. മേളിൽ സ്റ്റീൽ ഫാബ്രിക്കേഷൻ ചെയ്ത് ഓടിടുന്ന വഴി നടന്നു. നാളിതുവരെയുള്ള ചിലവ് നമ്മൾ പരിശോധിച്ചതിൽ 4.5 ലക്ഷം രൂപ മാത്രമാണ് ചിലവായിട്ടുള്ളത്. ഈ വീട് 1150 സ്ക്വയർ ഫീറ്റ് ഈ വീട് പൂർത്തിയാകുമ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന ചിലവ് 7 ലക്ഷം രൂപയാണ്. ഇപ്പോഴത്തെ രീതിയിൽ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് സാധാരണ രീതിയിൽ കോൺട്രാക്ടർമാർ ചെയ്യുന്നത് 1800 മുതൽ 2000 രൂപ വരെയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് നിർമ്മാണ ചിലവായിട്ട് വാങ്ങിക്കുന്നത്. ആ തരത്തിൽ നോക്കിയാൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ 20 ലക്ഷം രൂപയാകും. ആ 20 ലക്ഷം 21 ലക്ഷം രൂപയാകേണ്ട സ്ഥാനത്താണ് നമ്മൾ 7 ലക്ഷം രൂപയിൽ വിജയകരമായിട്ട് ഈ മൺവീട് എന്ന ആശയം പൂർത്തീകരിക്കാൻ പോകുന്നത്. ഈ നമ്മുടെ ചിലവ് കുറഞ്ഞ വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് ഈ ഇഷ്ടിക അല്ലെങ്കിൽ ആ ഭിത്തി ഉണ്ടാക്കാനായിട്ടുള്ള മാർഗ്ഗങ്ങളിൽ മാത്രമല്ല നമ്മൾ ചിലവ് ചുരുക്കുന്നത്. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് 3 കാര്യങ്ങളിലാണ്. 1, അതിൻ്റെ ഫ്ലോറിങ്, 2 റൂഫിങ്, 3 ഇത് എന്താ ഇലക്ട്രിഫിക്കേഷനും പ്ലംബിങ്ങും കാര്യങ്ങൾക്ക്. അപ്പോൾ ഈ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പണ്ട് പരമ്പരാഗതമായിട്ട് ചെയ്തു വന്നിരുന്ന റെഡ് ഓക്സൈഡ്, ബ്ലാക്ക് ഓക്സൈഡ്, യെല്ലോ ഓക്സൈഡ് തുടങ്ങിയ ഓക്സൈഡുകളെ നമുക്ക് തറയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു, ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്നു. അതല്ലെങ്കിൽ കുറച്ചും കൂടെ അടുത്ത നിലവാരത്തിലേക്ക് പോകണമെങ്കിൽ തറയോടുകളാണ് ഉപയോഗിക്കുന്നത്. തറയോടുകളാണ് നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് യോജിച്ചതായിട്ട് കാണുന്നത്. 2 റൂഫിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ വലിയ കണ്ടംപററി മോഡേൺ ശൈലി വീടുകൾക്കെല്ലാം കോൺക്രീറ്റ് വീടുകളാണ് ചെയ്യുന്നത്. ഈ കോൺക്രീറ്റിൻ്റെ അകത്ത് സിമൻറ്റ് മെറ്റിലെ കമ്പി ഉയർന്ന ഭാരം കൂടിയ കമ്പി ഇതൊക്കെ വരുമ്പോൾ റൂഫിങ്ങിന് അമിതമായ ചിലവ് വരുന്നു. അതുമല്ല നാൾക്കുനാൾ കൂടി വരുന്ന നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് വളരെ നല്ലത് ഓടിട്ട വീടുകളാണ്. അപ്പോൾ ഈ ഓടിട്ട വീടുകളിൽ പണ്ട് കാലം തൊട്ട് അനുഭവിച്ചിരുന്ന ഒരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ലീക്ക്, ചെറിയ വെള്ളത്തുള്ളികൾ വീഴുന്ന ഒരു പ്രശ്നം അനുഭവിച്ചിരുന്നു. പക്ഷേ ഇന്ന് അത് എന്തുകൊണ്ടാണ് ഉണ്ടായിരുന്നത് എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും. അന്ന് പട്ടികയും ഉത്തരവുമൊക്കെ നമ്മൾ തടിയാണ് ഉപയോഗിച്ചിരുന്നത്. തടി കാലാകാലങ്ങളിൽ കുത്തനെടുക്കുക, അങ്ങനെയുള്ള ചെറിയ വിഷമതകൾ നേരിടുമ്പോൾ ആ ഒരു പട്ടിക ഒടിഞ്ഞു പോവുക, പട്ടികയ്ക്ക് ബലക്ഷയം ഉണ്ടാകുക, ഒരു ഓട് ഇളകിപ്പോവുക, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ സ്റ്റീലിൻ്റെ ഫാബ്രിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളതിൻ്റെ മേൽക്കൂര ഫാബ്രിക്കേറ്റ് ചെയ്യുന്നത്. അതിന് മേളിലാണ് നമ്മൾ ഓടിടുന്നത്. 100 വർഷത്തേക്ക് ഒരു വെള്ള തേങ്ങ വീണാലോ വെള്ളക്ക വീണോ ഒരു ഓട് പൊട്ടി എന്ന അല്ലാതെ വേറൊരു യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല. ഇത്തരത്തിൽ സ്റ്റീലിൻ്റെ ഫാബ്രിക്കേഷൻ ചെയ്തെടുത്ത വീട്ടിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്കിപ്പോൾ അത് വീടൊന്ന് AC ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇച്ചിരി ബുദ്ധിമുട്ട് നേരിടും. അതിന് നമ്മൾ ചെയ്യുന്നത് ലോ കോസ്റ്റ് ആയിട്ടുള്ള റൂഫിംഗ് മെത്തേഡ്സ് ഉണ്ട്. റൂഫിംഗ് അല്ല, സീലിംഗ് മെത്തേഡ്സ് ഉണ്ട്. ആ സീലിംഗിന് ഉപയോഗിക്കുന്നത് ചെറിയ ഫൈബർ സീലിംഗ് ഉണ്ട്, വി ബോർഡിൻ്റെ സീലിംഗ് ഉണ്ട്, ജിപ്സത്തിൻ്റെ പാനൽ ഉപയോഗിച്ചുള്ള സീലിംഗ് ഉണ്ട്, സിമൻറ്റ് ചാനൽസ് ഒക്കെ ഉപയോഗിച്ചുള്ള സീലിംഗ് ഉണ്ട്. അത് ഓരോരുത്തരുടെ ഉടമസ്ഥൻ്റെ പണത്തിൻ്റെ ആ ഒരു ഏക്കം അനുസരിച്ച് ആ സീലിംഗ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഹൗസ് തരുന്ന അതേ കംഫർട്ട് തന്നെ നമുക്ക് ഈ വീടിന് കിട്ടും. നിങ്ങൾക്കൊരു വീട് വേണം, നാ കയ്യിൽ അധികം പൈസയില്ല,
ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ ഒരു 3 ലക്ഷം രൂപയുണ്ട്. അത് നിങ്ങൾ പ്രസൂണിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ മനോഹരമായ വീട് അദ്ദേഹം പണിഞ്ഞു തരും. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? ഇപ്പോൾ ഒരു 3 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് അല്ലെങ്കിൽ ഒരു 4 ലക്ഷം രൂപയിൽ പൂർത്തീകരിക്കണം, ഒരു കടവില്ലാതെ തീർക്കണം എന്ന് കരുതുന്ന ഒരു വീടാണെങ്കിൽ നമ്മളതിന് വേണ്ട ഒരു കണക്ക്, നമ്മളതിന് പറ്റിയ ഒരു കണക്ക് രൂപപ്പെടുത്തി എടുക്കുകയും അതിൻ്റെ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിട്ട് വീടിൻ്റെ ഔട്ടർ ഭിത്തി ഒരു ഒരു ഹോള് പോലെ വീടിനെ പണിതെടുക്കും. ഒരു ഹോള് പോലെ പണിതെടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ കെട്ടിട നിർമ്മാണ ശാസ്ത്രം അവലംബിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് റൂമുകൾ പാർട്ടീഷൻ ചെയ്തെടുക്കും. അപ്പം ശ്രദ്ധിക്കുക, റൂമിൻ്റെ അകത്ത് ഭിത്തികൾ യാതൊന്നും തന്നെ കാണില്ല. ടോയ്ലറ്റിൻ്റെ ഭിത്തികൾ ഒഴിച്ചാൽ, കാരണം ടോയ്ലറ്റിൽ വെള്ളത്തിൻ്റെ അംശം വരുന്നത് കൊണ്ട് മറ്റ് എന്തെങ്കിലും പാർട്ടീഷൻ ഉപയോഗിച്ചാൽ അത് നന്നാവുന്നതല്ല, അതുകൊണ്ട് ടോയ്ലറ്റിൻ്റെ ഭിത്തി മാത്രം ഇതായിട്ട് സിമെൻറ്റ് ഭിത്തികളായിരിക്കും, അല്ലെങ്കിൽ ഫെറോ സിമെൻറ്റിൻ്റെ ഭിത്തികളായിരിക്കും. മറ്റുള്ളതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഹൈലൻഡ് ഷീറ്റ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുകയോ GA അല്ലെങ്കിൽ V-ബോർഡ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുകയോ ചെയ്യാം. ഈ സെപ്പറേഷൻ മെത്തേഡ്സ് വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന്, അതായത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു വീടിൻ്റെ അകത്ത് ഒരു 5 ദിവസം കൊണ്ട് തന്നെ ഒരു വീടിനെ നമുക്ക് പാർട്ടീഷൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ കൺസെപ്റ്റിൽ ഈ ചിലവ് കുറഞ്ഞ വീട് എന്നാൽ ഒരു 450 അല്ലെങ്കിൽ 500 സ്ക്വയർ ഫീറ്റ് ഒരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20 ദിവസം അല്ലെങ്കിൽ 25 ദിവസം മതി. ഔട്ടർ ഭിത്തി ചെയ്തെടുക്കുക, അതിനുശേഷം അകത്തെ റൂമുകൾ പാർട്ടീഷൻ ചെയ്തെടുക്കുക. അകത്തെ ഭിത്തികൾ ഒഴിവാക്കുന്നത് കൊണ്ടും ഈ മേളിലത്തെ കോൺക്രീറ്റ് ഒഴിവാക്കുന്നത് കൊണ്ടും പിന്നെ ഈ ഫ്ലോറിങ്ങും വളരെ ചിലവ് കുറഞ്ഞതാക്കുന്നത് കൊണ്ടും വീട് വളരെ ചിലവ് കുറഞ്ഞ ഒരു രീതിയിലോട്ട് പോകുന്നു. നിലപാടുകളൊരു ജീവിത ശൈലിയോ ജീവിത ശൈലിയോ. പിന്നെ നമ്മൾ ചിലവ് കുറയ്ക്കാനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലംബിങ്ങിലും വയറിങ്ങിലും നമ്മൾ മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. അതിൽ വയറിങ്ങിൽ നമ്മൾ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നത് ഓപ്പൺ കോൺഡ്യൂട്ട് സിസ്റ്റമാണ്. അതായത് ഇതിൻ്റെ പൈപ്പുകളെല്ലാം പുറത്തുകൂടെ തന്നെ വരുമായിരുന്നു. ഇപ്പോൾ അത് എല്ലാവരും ഒരു ഭംഗിക്ക് വേണ്ടി, നീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് അത് ഭിത്തി കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പൈപ്പിടുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ പ്ലംബിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ വീട്ടിൽ ഒന്നാമതേ ഒരു കെട്ടിട നിർമ്മാണ ശാസ്ത്രത്തിൽ അനുസരിച്ച് വീടിൻ്റെ അകത്ത് ടോയ്ലറ്റ് പാടില്ല എന്നുള്ളതാണ്. പക്ഷേ സ്ത്രീകൾക്ക് രാത്രി കാലങ്ങളിലൊന്ന് ഉപയോഗിക്കാനായിട്ട് ഒരു ടോയ്ലറ്റ് അത്യാവശ്യവുമാണ്. പക്ഷേ ടോയ്ലറ്റുകൾ 4 ബെഡ്റൂം ഉള്ളിടത്ത് 5 ടോയ്ലറ്റുള്ള വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും പാടാണ്. അതുകൊണ്ട് ഒരു വീടിൻ്റെ അകത്ത് ഒരു ടോയ്ലറ്റ് മാത്രമേ പാടുള്ളൂ. ഒരു ടോയ്ലറ്റ് വേണ്ട എന്ന് വെച്ചാൽ നമുക്ക് 1 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും ഇടയ്ക്ക് രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുപോലെ വീടിൻ്റെ അകത്ത് സ്റ്റെയർകേസ് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെയർകേസ് നമുക്ക് ലാഭിക്കാം. സ്റ്റെയർകേസ് ഉണ്ടെങ്കിൽ സ്റ്റെയർകേസിൻ്റെ റൂം വരും. സ്റ്റെയർകേസ് റൂം വരുമ്പോൾ ആ സ്റ്റെയർകേസ് റൂമും ഇതുകൂടെ വരുമ്പോൾ 200 സ്ക്വയർ ഫീറ്റോളം വരും. അത് നമുക്ക് ഒഴിവാക്കിയിട്ട് പുറത്തുനിന്ന് ഒരു സ്റ്റീൽ ഫാബ്രിക്കേഷനിലെ ഗോണി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെ. അതായത് വളരെ നമ്മൾ സൂത്രത്തോടുകൂടി വീട് പണിയെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ ഒരു രീതിയിലേക്ക് ചിലവ് കുറഞ്ഞ വീട് നിർമ്മിക്കാനായിട്ട് നമുക്ക് പറ്റും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആരോഗ്യം നിലനിർത്തുന്നതിന് ഭക്ഷണ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരെന്നാണ് പ്രസൂൺ പറയുന്നത്. വീടും പരിസരവും നമ്മുടെ ആരോഗ്യത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം ശീലമാക്കണമെന്ന് മുറവിളി കൂട്ടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഭക്ഷണം വിഷരഹിതമാക്കണം, അല്ലെങ്കിൽ ജൈവ ഭക്ഷണം നമ്മുടെ മെയിനായിട്ടുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന, ജൈവ പച്ചക്കറികളെ, ജൈവ അരി തുടങ്ങിയ ഉൾപ്പെടുത്തണമെന്നൊക്കെ പറയുന്നു. അതെന്തിനാണ് പറയുന്നത്? നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഭക്ഷണ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ? പോരാ. അവനവൻ ഭക്ഷണം കഴിക്കുന്നു, ജലം വെള്ളം കുടിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ കിടന്നുറങ്ങുന്ന സ്ഥലം, ഇരിക്കുന്ന സ്ഥലം, ജോലി ചെയ്യുന്ന സ്ഥലം, ഈ സ്ഥലത്തിനൊക്കെ ഓരോ പ്രത്യേകതകൾ, അവന് പറ്റുന്ന സ്ഥലമായിരിക്കണം. അപ്പം നമ്മൾ വസിക്കാനായിട്ട് നമ്മൾ നിർമ്മിക്കുന്ന വീടും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീടായിരിക്കണം. നമുക്ക് ആ വീട്ടിൽ ജീവിച്ചു കഴിഞ്ഞാൽ കംഫോർട്ടായിരിക്കണം. നമ്മളെ അമിതമായ ചൂടിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതായിരിക്കണം. മഴയിൽ നിന്നും കാറ്റിൽ നിന്നും രക്ഷിക്കുന്നതായിരിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് സമാധാനം തരുന്നതായിരിക്കണം. നമുക്ക് ഒരു വീട് സമാധാനം തരിക എന്നതിൻ്റെ അർത്ഥം, വീട് എത്രത്തോളം ചെറുതാകുന്നോ, ആ വീട് എത്രത്തോളം ചിലവ് ചുരുങ്ങിയതാകുന്നോ, ആ വീട് നമുക്ക് സന്തോഷം തരും. കാരണം ആ വീടിന് വേണ്ടിയിട്ട് നമ്മൾ അമിതമായിട്ട് പണം മുടക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് തന്നെ ആ വീടിനെ നമുക്ക് വെറുക്കാനായിട്ട് കാരണമാകുന്നു. വീട് വലുതാകും തോറും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധവും വലുതായി പോവും, അല്ലെങ്കിൽ അകന്നു പോകുമെന്നാണ് പ്രസൂണിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ചെറിയ വീടിനെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
പിന്നെ വേറൊരു കാര്യവും കൂടെ ഈ ചിലവ് പറഞ്ഞാൽ ചെറിയ വീടുകളുടെ പ്രചാരണത്തിന് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട് വലുതാകും തോറും നമ്മുടെ വീടിനകത്ത് താമസിക്കുന്ന അന്തേവാസികൾ തമ്മിലുള്ള അകലവും കൂടുകയാണ്. കാരണം ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികളുള്ളൊരു വീട്ടിൽ അവരുടെ വീട് ഒരു 2000 സ്ക്വയർ ഫീറ്റിന് മേളിലായി പോയി കഴിഞ്ഞാൽ ഈ അമ്മ കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഈ കുട്ടികൾ അടുത്ത മുറിയിലിരുന്ന് എന്ത് ചെയ്യുകയാണെന്ന് പോലും അറിയില്ല. അതുപോലെ ഭർത്താവ് പത്രം വായിച്ചിരിക്കുന്ന ഭർത്താവിന് ഭാര്യയെ ഒന്ന് വിളിക്കണമെന്നുണ്ട്, അവിടെ കിടന്ന് അലറിയ പോലും ഇങ്ങേ വശത്ത് അടുക്കളയിലിരിക്കുന്ന ഭാര്യ കേൾക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല ഈ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരിക്കലും ഒന്ന് ദേഹത്ത് സ്പർശിക്കാൻ പോലും ഉള്ള ഇട വരുന്നില്ല. കാരണം ഇവർ അകന്നകന്ന് മുറികളെല്ലാം അകന്ന് വലിയ മുറികളാണ്. ആ മുറികളിൽ ഓരോരുത്തർ ഒതുങ്ങി കൂടുന്നു. അതേസമയം നമ്മുടെ വീട് ഒരു 2 മുറി അടുക്കള ടോയ്ലറ്റ് സിറ്റ് ഔട്ടുള്ള ഒരു വീടാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ചെറിയ മുറികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും പലരുടെയും നമ്മുടെ വീട്ടുകാരുടെയും ശരീരങ്ങൾ പരസ്പരം കൂട്ടിമുട്ടും. നമ്മൾ അടുത്ത് കാണുമ്പോഴത്തേക്കും പുഞ്ചിരിക്കാൻ ശ്രമിക്കും, കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കും. ആ വലിയ വീടുകളിൽ താമസിക്കുന്നിടത്ത് ഈ അന്തേവാസികൾ തമ്മിൽ ഗൃഹവാസികൾ തമ്മിലുള്ള ഈ അകൽച്ചയ്ക്ക് കാരണം ഈ ഇത്തരത്തിലുള്ള വലുപ്പമേറിയ വീടുകളാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും ഈ ഒരു ആശയപ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഏതൊരു ജോലിയും കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഏറ്റെടുക്കുമ്പോൾ വലിയ തുകയ്ക്ക് ഏറ്റെടുക്കാനാണ് എല്ലാവർക്കും താല്പര്യം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തനായ ഒരാളാണ് മിസ്റ്റർ ഷാജി. സാധാരണ ഒരു കോൺട്രാക്ടർ ഒരു വർക്ക് എടുക്കുമ്പോഴത്തേന് 2000 മുതൽ 2500 രൂപ വരെ അവരെ ലാഭം പ്രതീക്ഷിച്ചാണ് അവർ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നത്. അതിന് 25% പേർക്ക് ലാഭം ഉണ്ടാവുകയും ചെയ്യും, അല്ലെങ്കിൽ 20% വരെ ലാഭം ഉണ്ടാവുകയും ചെയ്യും. നേരെ മറിച്ച് ഞാൻ ചെയ്യുന്നത് ഒരു ഉടമസ്ഥൻ വർക്ക് ചെയ്യുമ്പോഴത്തേന് എത്രയോ പൈസ ലാഭിക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹം കുറയ്ക്കുന്നു. അതിൻ്റെ 10% മാത്രമാണ് നമ്മൾ ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി എടുക്കുന്ന പൈസ. അത് 10% പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ, അതിൽ 7% ആയാൽ അതിലും നമുക്ക് കുറയും. 10 ലക്ഷം രൂപ ആകുന്നതിന് നമുക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി. 7 ലക്ഷം രൂപ എന്നുണ്ടെങ്കിൽ എനിക്ക് 70,000 രൂപ തന്നാൽ മതി. അപ്പം അതാണ് എൻ്റെ ഒരു വർക്കിൻ്റെ ഒരു ശൈലി. മറ്റുള്ള ആൾക്കാരെടുക്കുമെന്ന് പറഞ്ഞാൽ 25 ലക്ഷം രൂപ വർക്കാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് 4 ലക്ഷം രൂപയാണ്. അത്രയൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ഉടമസ്ഥനെ നമുക്ക് ഉപയോഗിക്കാനും പറ്റത്തില്ല. അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രസന്ന സാറിൻ്റെ വർക്കെല്ലാം ചെയ്യുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ ചിലവ് ഇതിനോടെയാണ് നമ്മൾ ഈ വർക്കുകളെല്ലാം ചെയ്ത് തീർക്കുന്നത്. ഇനി ഞാൻ മറ്റൊരാളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന ഒന്നാണ് മനുഷ്യനിർമ്മിതമായ പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതിൽ നിന്ന് വമിക്കുന്ന പുക ശ്വസിച്ചാൽ ക്യാൻസർ വരുമെന്നാണ് പറയുന്നത്. ഈ പ്ലാസ്റ്റിക്കിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു മനുഷ്യനുണ്ട്. പരിസ്ഥിതിയുടെ അതിവേഗത്തിലുള്ള നാശത്തിൻ്റെ പ്രധാന വില്ലൻ നമ്മൾ സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്ന പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളാണ്. ഈ ക്യാരി ബാഗുകൾ ഭൂമിയിൽ ലയിച്ചു ചേരുന്നതിന് 1000 വർഷങ്ങൾ വരെ എടുക്കുമെന്നാണ് ഒരു ഏകദേശ കണക്ക്. എന്നാൽ 1000 വർഷം എടുത്താൽ പോലും ഇത് പൂർണ്ണമായി മണ്ണിൽ ലയിച്ചു ചേരുന്നില്ല, ചേരാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയമായ വശം. ഈ പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഡയോക്സിൻ എന്ന മാരകമായ വാതകം നമ്മുടെ സമൂഹത്തിൽ വിവിധ ഇനം ക്യാൻസറുകൾക്ക് വഴിപെടുത്തിടുകയും ജനിതക വൈകല്യങ്ങൾ മൂലം അംഗവൈകല്യങ്ങളോടുകൂടിയ അനേക ജന്മങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. മാത്രമല്ല സർവ അസ്വസ്ഥതകളും ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നിടത്ത് നിന്ന് ശ്വസിച്ചു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അത് അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു ലക്ഷണം മാത്രമാണ്. അത് നമ്മളിൽ ക്യാൻസറായി വിത്ത് പാകപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ വിപത്തിനെ പ്രതിരോധിക്കുവാനായിട്ട് ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് യാതൊരു ബദൽ സംവിധാനങ്ങളും ബദൽ ഉൽപ്പന്നങ്ങളും ഇല്ല എന്ന് നമ്മുടെ കേരള സർക്കാർ ഈ അടുത്തിടെ ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം ബോധിപ്പിക്കുകയുണ്ടായി. ശുദ്ധ കളവാണ് ഈ പ്രസ്താവന. പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് ബദലായിട്ട് 2 വർഷം മുമ്പ് തന്നെ ചോളത്തിൻ്റെ സ്റ്റാർച്ചിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരുതരം ബാഗുകൾ 100% കമ്പോസ്റ്റബിളായിട്ടുള്ള കംപ്ലീറ്റ്ലി ബയോഡിഗ്രേഡബിൾ സർട്ടിഫിക്കറ്റ്സ് ഉള്ള ഒരു ഉൽപ്പന്നം വിപണിയിലെത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഈ ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്തുന്നത് ട്രൂഗ്രീൻ എന്ന പേരുള്ള ഈ ഉൽപ്പന്നത്തെ പരിചയപ്പെടുത്തുന്നത് ഗ്രീൻ എർത്ത് സൊല്യൂഷൻസ് എന്ന സ്ഥാപനമാണ്. ഞാൻ 10-20 വർഷമായിട്ട് പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്. കോട്ടയത്തെ ഗ്രീൻ ഫ്രട്ടേണിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഗ്രീൻ ഫ്രട്ടേണിറ്റിയുടെ തുടക്കം തന്നെ പുഴകളെ ശുദ്ധമാക്കുക എന്നുള്ളതായിരുന്നു.
2016 ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു കത്തയക്കുകയുണ്ടായി. നമ്മുടെ നദികൾ വിഷലിപ്തമാകുന്നു, കക്കൂസ് മാലിന്യം, മറ്റ് ജൈവ മാലിന്യങ്ങളും വ്യാവസായിക മാലിന്യങ്ങളും തത്വദീക്ഷയില്ലാതെ പൊതുസമൂഹത്തെക്കുറിച്ച് യാതൊരു കരുതലുമില്ലാതെ ആളുകൾ അതിലേക്ക് ഒഴുക്കിവിടുന്നു. ഇത് തടയുന്നതിന് വേണ്ടി സത്വര നടപടികൾ സ്വീകരിക്കണം. അതിനുവേണ്ടി എല്ലാ ജലാശയങ്ങളുടെയും പുറമ്പോക്കുകൾ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തുകയും ആ പുറമ്പോക്കുകളെ സംരക്ഷിത മേഖലയായി പരിരക്ഷിക്കുകയും ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തയച്ചു. ഭാഗ്യവശാൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതിനൊരു മറുപടി ലഭിക്കുകയുണ്ടായി. താങ്കളുടെ നിർദ്ദേശം നന്നായിരിക്കുന്നു. അത് റവന്യൂ, വനം, പരിസ്ഥിതി മന്ത്രാലയങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് വന്നു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഒരു കത്ത് വന്നു. ഈ നിർദ്ദേശം ഉടൻ നടപ്പാക്കുവാനായിട്ട് എല്ലാ ജില്ലാ കളക്ടർമാർക്കും ഉത്തരവിട്ടിരിക്കുന്നുവെന്ന്, എൻ്റെ ഇരിപ്പുണ്ടതൊക്കെ. അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേക്കും ഈ പുറമ്പോക്ക് നദി ജലാശയങ്ങളുടെ പുറമ്പോക്ക് അളന്നിരിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട സർവേയർമാരെ മുഴുവൻ കാസർഗോട്ടേക്ക് എന്തോ അത്യാവശ്യത്തിന് കൊണ്ടുപോയിരിക്കുകയാണ്. അത് കാരണം സർവേയർമാരില്ലാത്ത കാരണം ഈ നടപടികളൊന്നും നടക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. സർവേയർമാരില്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഏജൻസിയെ കൊണ്ട് സർവേ ചെയ്യിപ്പിച്ചിട്ടെങ്കിലും ഏറ്റവും യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കേണ്ട ഒരു നടപടിയായിരുന്നു ജനങ്ങളുടെ കുടിവെള്ളം നശിച്ചു പോകാതെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇനിയെങ്കിലും അതിനുള്ള ഒരു സത്വര നടപടികൾ ഭരണകൂടങ്ങൾ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഞങ്ങൾ ഈ ഗ്രീൻ ഫ്രണ്ടിയറിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഞങ്ങളിവിടെ ഈ കോട്ടയത്തിന് സമീപത്തുള്ള മീനന്തറയാർ ശുദ്ധീകരണം ആരംഭിച്ചു. ഞങ്ങൾ പല അധികാരികളെയും ജില്ലാ പഞ്ചായത്തിനെയും നഗരസഭയെയും പഞ്ചായത്തുകളെയും ജനപ്രതിനിധികളെയും എല്ലാവരെയും സമീപിച്ചിട്ടും ആരിൽ നിന്നും ക്രിയാത്മകമായ ഒരു നീക്കവും ഉണ്ടാകാഞ്ഞ് നിരാശരായി. ഞാനും ഞങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ ജേക്കബ് ജോർജ് സാറും കൂടെ ചേർന്ന് ഞങ്ങളുടെ കയ്യിലെ പണം മുടക്കി ആരംഭിച്ചു ഒരു ചെറിയ പ്രസ്ഥാനം. 100,000 രൂപയിൽ താഴെ മാത്രമേ മുടക്ക് വന്നുള്ളൂ. ആ രൂപ കൊണ്ട് ഒരു നദി ശുദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതൊരു വലിയ സന്ദേശമായി മാറിയപ്പോൾ മീനന്തറയാർ, കൊടൂരാർ, മീനച്ചിലാർ സംയോജന പദ്ധതി എന്നൊരു പുതിയ പദ്ധതി ഒരു ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുകയും ആ പദ്ധതിക്ക് ഗവൺമെൻറ് അംഗീകാരം നൽകുകയും ഇപ്പോൾ കോട്ടയത്തെ എല്ലാ ജലാശയങ്ങളും ആ പദ്ധതിയുടെ ഭാഗമായി ശുദ്ധീകരിക്കപ്പെട്ട് വരികയുമാണ്. 1,000-ൽ അധികം ഏക്കർ നെൽപ്പാടങ്ങളിൽ കൃഷി ഇറക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു നേട്ടമാണ്. ഈ പ്ലാസ്റ്റിക്കിനെതിരെ സിബി കണ്ടങ്കരി വെറുതെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയല്ല, അതിന് ബദൽ മാർഗവും കണ്ടുപിടിച്ചിട്ടുണ്ട് അദ്ദേഹം. അതെന്താണെന്ന് നോക്കാം. ഇതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒരു ജനകീയ മുന്നേറ്റം തന്നെ ഉണ്ടാകണം. നമ്മുടെ ജീവിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം, ജനങ്ങളുടെ ശുദ്ധവായുവും ശുദ്ധജലവും ശുദ്ധഭക്ഷണവും അനുഭവിച്ച് ജീവിക്കുവാനായിട്ടുള്ള മനുഷ്യൻ്റെ ജന്മാവകാശം നിലനിർത്തുന്നതിന് വേണ്ടി പൊതുസമൂഹം മുന്നോട്ടിറങ്ങി വന്നെങ്കിൽ മാത്രമേ ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അതിനുവേണ്ടി ഞങ്ങളുടെ ദീർഘകാലത്തെ അന്വേഷണത്തിൻ്റെ ഫലമായി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ നമ്മുടെ എൻ്റെ സുഹൃത്ത് ഡോക്ടർ സജിത്ത് വർമ്മയും ഞാനും ഒരുപാട് മേഖലകളിൽ അന്വേഷണങ്ങൾ നടത്തുകയുണ്ടായി. പ്ലാസ്റ്റിക് പോലെ ഉപയോഗിക്കാവുന്ന ഒരു വസ്തു ഹോൾസെയിലായി എടുത്ത് കേരളം മുഴുവൻ വിതരണം ചെയ്യാൻ പോവുകയാണ് അഡ്വക്കേറ്റ് സിബി കണ്ടങ്കരി. ഇതൊരു ബിസിനസ്സായി ഏറ്റെടുത്ത് ലാഭം ഉണ്ടാക്കുന്നതിനോ ഒന്നുമല്ല, അദ്ദേഹത്തിന് പരിസ്ഥിതിയോടുള്ള സ്നേഹം കൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്യുന്ന ഒരു സേവനമാണ് ഇത്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ചോളത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അതിൻ്റെ സ്റ്റാർച്ചിൽ നിന്നും എടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ അവതരിപ്പിക്കുന്ന പുതിയ ഉൽപ്പന്നം ട്രൂ ഗ്രീൻ പ്രൊഡക്ട്സ്. ഇത് 180 ദിവസം മണ്ണിൽ കിടന്ന സൂര്യപ്രകാശം ഏറ്റ് മണ്ണിൽ കിടന്നു കഴിഞ്ഞാൽ ഇത് മണ്ണായി 100% കമ്പോസ്റ്റബിളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് ഉത്തമമായ ജൈവവളമായി തീരുകയാണ്. അല്ലാതെ പ്രകൃതിക്ക് യാതൊരു വിധത്തിലുള്ള ദോഷവും ചെയ്യാതെ ഒരു ജൈവിക പ്രക്രിയയിലൂടെ ഇത് വളമായി മാറി മണ്ണിനെ സമ്പുഷ്ടമാക്കുന്നു. ഇത്രയും നല്ല ഒരു ഉൽപ്പന്നം ഇവിടെ ലഭ്യമായിരിക്കെ നമ്മുടെ അധികാരികൾ ഇതിനെക്കുറിച്ച് മൗനം പാലിക്കുകയും ഇത് പ്രൊമോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പൊതുജനങ്ങൾ ചിന്തിച്ചാൽ മാത്രം മതി. നമ്മുടെ ആഫ്രിക്കൻ പാലിൽ നിന്നും ഈ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. കപ്പയിൽ നിന്ന് പറ്റും. സുലഭമായിട്ട് ലഭിക്കുന്ന ഏത് സ്റ്റാർച്ചിൽ നിന്നും ഈ ബയോപോളിമർ പ്രൊഡക്ട്സ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ പ്രൊഡക്റ്റ് ഞങ്ങൾ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അതായത് ഈ പ്രപഞ്ചത്തിൻ്റെയും മണ്ണിൻ്റെയും വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്.
പരിസ്ഥിതിക്കെതിരെ ചിലവ് കുറഞ്ഞ വീടെന്ന പ്രസൂണിൻ്റെ നിലപാടും പരിസ്ഥിതി സ്നേഹം കൊണ്ട് പ്ലാസ്റ്റിക്കിനെതിരെ പടപൊരുതുന്ന അഡ്വക്കേറ്റ് സിബി കണ്ടങ്കരിയോടും ചേർന്ന് നിൽക്കാം നമ്മുടെ മനസ്സ്. നന്ദി.